ഹലോ ഗായ്സ്, വെൽക്കം ടു അഖിൽ വോ ഗായ്സ്. അപ്പൊ നമ്മളിപ്പം നിക്കുന്നത് ചങ്ങരയിലാണ്, തൊട്ടുപുറകെ മയിലാണ് ഡിപ്പി പലിച്ചത്. അപ്പൊ നമ്മൾ നിക്കിച്ച ചങ്ങരയിലാണ്, പിന്നത്തെ കാഴ്ച ചങ്ങരയാണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഓക്കെ, ഓ ഗായ്സ്, എന്നിപ്പോ നിങ്ങളിപ്പോ കാണാൻ പോകുന്ന ഇവിടുത്തെ കാഴ്ച കേട്ടോ. നമ്മളിപ്പോ ഇതിപ്പോ നമ്മള് വണ്ടി ഇപ്പൊ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ അവിടെ ഒരു ബംഗ്ലാവ് ഒക്കെ ഉണ്ട്. ബംഗ്ലാവ് തൊട്ട് കുറെ കൈത കൃഷിയുടെ കുറെ തോട്ടങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ഒരു മയിൽ സൗണ്ട് ഇട്ടില്ല, മയിൽ തോണ്ട് കണ്ടു തോണ്ട മരത്തിന്റെ മണ്ടെങ്കിൽ ഇരിപ്പുണ്ട്. അപ്പൊ നമുക്ക് ഇനി താപ്പൂട്ട് പയ്യെ പോവേ. അവിടെ വണ്ടി പിടിക്കത്തില്ല, വാ താക്കോളണേ. അപ്പൊ നമ്മളെ പയ്യെ താപ്പൂട്ട് പോണേ. ഇവിടുത്തെ നമ്മുടെ ഇവിടെ ഒക്കെ മഞ്ഞ് ഇങ്ങനെ വന്നോണ്ടിരിക്കണേ. അപ്പോ എന്താണ് ഇവിടെ പട്ടികളെ? ഹായ്, ഞാൻ പോവാ, നീ വരണ്ട ഗായ്സ്. അപ്പോ നമ്മള് ഇവിടെ ബംഗാളിലൊക്കെ താമസിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ വരുവാണേ ഗായ്സ്. അപ്പോൾ മഞ്ഞ് ഇതോടെ മഞ്ഞ് കാണുന്നേ. ഇപ്പൊ നമ്മൾ മഞ്ഞ് ഇങ്ങനെ കാണുന്നുണ്ട്, പക്ഷെ ക്യാമറയ്ക്കകത്ത് അത് ഈ മഞ്ഞ് കാണുന്നല്ലോ കേട്ടോ. ഇതിങ്ങനെ ഇതാണ് ഇവിടുത്തെ. പക്ഷേ മഞ്ഞില്ല, അങ്ങോട്ട് അങ്ങോട്ട് വണ്ടി പോകാം. ഗായ്സ് അപ്പം കേട്ടോ, കേട്ടോ മണ്ടക്കിന്ന് പീലി വെള്ളത്തി ഗായ്സ്. ഇത് നമ്മൾ കാണുന്ന വാട്ടർ. അപ്പൊ നമ്മള് നമുക്ക് അങ്ങോട്ട് പോകാം, പക്ഷേ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ കണ്ടാൽ മതി അവിടുത്തെ വ്യൂ. ഞാൻ എല്ലാ ദിവസവും ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അവിടെ കൺസ്ട്രക്ഷൻ വർക്ക് ഒക്കെ നടക്കുക, ജെ സി വെക്കണം, നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. അപ്പൊ നമ്മള് ഇതോടെ ഭയങ്കര നമ്മള് കുറച്ച് നമുക്ക് അങ്ങോട്ട് പോവേ ഗായ്സ്. അപ്പൊ നമ്മള് പയ്യെ വന്ന് ഇറങ്ങാം കേട്ടാ. നമ്മളെ വണ്ടിയിൽ ഇങ്ങനെ പയ്യെ അധികം സ്പീഡിൽ പോല, സ്ലോ അടിച്ച് പോകും. ഇങ്ങനെ പോകാവേ, എന്നെങ്ങ് വിശക്കുന്നു ഗായ്സ്. രാവിലെ നല്ല വിശപ്പുണ്ട് കേട്ടോ. സാധാരണ ഇവിടെ മഞ്ഞ് ഇങ്ങനെ അല്ലായിരുന്നു ഇവിടെ. ഞാൻ ഇത് സാധാരണ ഫോട്ടോ കണ്ടപ്പോ നല്ല പൊട്ടക്ക മഞ്ഞോട്ടൊക്കെ തോന്നിച്ചത് കേട്ടോ. ഇവിടെ ഇപ്പൊ ചെറിയൊരു വെള്ളച്ചാട്ടം ഒക്കെ ഉണ്ട്. നീ ഇവിടെ വണ്ടി എടുത്ത് അപ്പൊ നമ്മള് ചെറിയൊരു വെള്ളച്ചാട്ടം വരുന്നുണ്ട്. നമ്മള് വണ്ടിയൊക്കെ വരുന്ന അതുവരെ കേട്ടോ. അപ്പൊ നമ്മള് മണ്ടക്കോട്ട് പോവാണ്. ഇവിടെ ഒരു എനിക്ക് തോന്നുന്നു ഇത് ഈ റബ്ബറിന്റെ ഒക്കെ ഈ പാലൊക്കെ കൊണ്ട് അളക്കുന്നതും ഒക്കെ സംഭവം തോന്നുന്നു കേട്ടോ. നമുക്ക് ഇനി ടോപ്പിൽ കയറാവേ. എന്റെ ടോപ്പിൽ ഒരു സൂപ്പർ ഇതുണ്ട്, അതായത് എന്റെ മണ്ടക്കോട്ട് കയറാ. അപ്പോഴാണ് ഫുൾ വ്യൂ കിട്ടുന്നത്. ഏകദേശം ഇതൊരു വാട്ടർ ടാങ്ക് കേട്ടാ, ഇതാണ് ഫുൾ സ്ഥലം. ഇപ്പോ ആവറേജ് മഞ്ഞുള്ള കേട്ടോ, മഞ്ഞിന്റെ കണികളൊക്കെ പോയി. ഇത്തരം വ്യൂ കണ്ടല്ലോ. ആ സൺസെറ്റ് ആയട്ടോ, സൂര്യൻ ഉദിച്ചു കേട്ടോ, സോറി സൺറൈസ് ആയേ. അതിപ്പോ മാറിപ്പോയതാണേ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണേ. സൂര്യൻ ഉദിക്കാൻ നമ്മള് കാണാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് പയ്യെ താപ്പോട്ടിറങ്ങാണേ. ഗായ്സ് അപ്പൊ നമ്മള് പയ്യെ താപ്പോട്ടിറങ്ങുവാണേ. നിങ്ങളീ കാണുന്ന സ്ഥലമാണ് ചെങ്ങറ ഉള്ളത്. ചെങ്ങറയ്ക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട് കേട്ടോ. കാണാം, ഒരുപാട് സമരഭൂമിയാണ് ചെങ്ങറ എന്ന് അറിയപ്പെടുന്നത്. സമരഭൂമിയും പിന്നെ അത് ഒരുപാട് ആടുകളുടെ ഒരു ഇഷ്ടപ്പാടെന്നൊക്കെ പറയാൻ പറ്റത്തില്ല. ഈ വീട്, ഈ നമ്മുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു ഇപ്പൊ സമയം ഒരു 6:30 ആയിട്ടോ. പക്ഷെ 6:30 ആയിട്ട് നമുക്ക് നല്ലൊരു 7 മണിക്ക് ഒരു ഫീലിംഗ് കേട്ടോ. അവിടെ നമ്മൾ മഞ്ഞൊക്കെ ഉണ്ട്. ഇവിടെ മാത്രമേ ഉള്ളൂ മഞ്ഞു കേട്ടോ, ഈ സൈഡേ ഉള്ളു മഞ്ഞല്ല. മഞ്ഞെല്ലാം പോയി ആ സൈഡ്. അവിടെ നമ്മളെ വന്ന സമയത്ത് ആ റോഡിലൊക്കെ ഭയങ്കര മഞ്ഞ്. നമ്മൾ ഓർത്തി ഇവിടെയൊക്കെ കിടക്കുമായിരിക്കും മഞ്ഞൊക്കെ. പക്ഷെ എന്താ പറയുക, ഒന്നും ആയില്ല. നമുക്ക് വേണമെങ്കിൽ താപ്പൂട്ട് നടന്നു അവിടെ ഒക്കെ പോയി കഴിഞ്ഞാൽ ഒരു കിട്ടു. നമുക്ക് അങ്ങോട്ട് പോടാ, നമുക്ക് അവിടെ പോവാം. അങ്ങോട്ട് പോകാൻ പറ്റും.
പിന്നെ ഇവിടെ ആ സീനുണ്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. ഈ സമയത്ത് മഞ്ഞ മഞ്ഞ് തീരെ കുറവാണ്, ഡിസംബർ മാസത്തേക്ക് വന്ന് ഭയങ്കര മഞ്ഞാണ് ഇവിടെ. സൈഡൊക്കെ പോകത്തിലുള്ള കാഴ്ചകള് ഗൈസ്, ആരോ രയിലേക്ക് വന്നു രാവിലെ വണ്ടി കയറ്റി ഗൈസ്. അപ്പൊ നമ്മൾ ഇതാട്ട മഞ്ഞ ഇങ്ങനെ പോകാം, നിങ്ങൾ ഇങ്ങനെ കാഴ്ച കണ്ടു എനിക്കൊന്നും ഇവിടെ പറയാൻ പറ്റില്ല. കാരണം ഞാൻ ഇപ്പോഴത്തെ ഇച്ചിരിയുള്ള മഞ്ഞ് കാണുന്നു. അവിടെ ഒരു ബംഗ്ലാവ് ഉണ്ടേ, അവിടെ ഇങ്ങനെ ആ ബംഗ്ലാവിന്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. കാരണം അത് ഞാൻ നമ്മുടെ ഒരു ദിവസം ചുമ്മാ വന്നപ്പോ നമ്മൾ അവിടെ കയറിയായിരുന്നു. പക്ഷെ ഇപ്പൊ മുകളെ കയറാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര എന്തോ ആൾക്കാരോട് കയറ്റി കൊടുത്തില്ല. പിന്നെ മഞ്ഞൊക്കെ തീരെ കുറഞ്ഞു. കോട മഞ്ഞിൻ പോയ് തലവരയിൽ പോയ് രക്കടമ്പിൽ പൂക്കുമ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഇവിടെ വരുന്ന സമയം ഇതല്ല കേട്ടോ. സാധാരണ ഇവിടെ വേണ്ടത് ഡിസംബർ ജനുവരി ഫെബ്രുവരി മാസത്തിലെ ഇവിടെ വേണ്ടത്. ഇപ്പോൾ സുഹൃത്തുക്കൾ നിങ്ങൾ വന്നാൽ കാണാൻ ഒന്നും പഴത്തിലുള്ള മഞ്ഞ് പോയിട്ട് മഞ്ഞിനെ കണികൾ മാത്രമേ ഉള്ളൂ, നമുക്ക് ദൂരെ ദൂരെ മാത്രമേ മഞ്ഞുകളെ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വരിക ആസ്വദിക്കുക എന്ന് പറഞ്ഞത് ഡിസംബർ മാസത്തിൽ വരിക. അന്ന് വന്നാൽ ഏകദേശം കുറച്ചെങ്കിലും മഞ്ഞ് കാണാം നിങ്ങൾക്ക്, മഞ്ഞിൻ്റെ ഓരോരോ കണികൾ നിങ്ങൾക്ക് കണ്ടു കണ്ടു പോകാം. ഇന്ന് വന്നാൽ മഞ്ഞ് പോയിട്ട് മഞ്ഞിൻ്റെ ഒരു ഒന്നും കാണാൻ പറ്റത്തില്ല, വെറുതെ വരിക കാഴ്ച കണ്ട് തിരിച്ചു പോകുക എന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. സുഹൃത്തുക്കളെ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കിലൂടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കിനി വേറൊരു ദൃശ്യത്തിലേക്ക് പോകാം, അടുത്ത കാഴ്ചയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്റെ കൂടെ വന്നേക്കുന്നത് അമൽ കേട്ടോ, നമ്മുടെ കൂടെ വന്നേക്കണേ അമൻ ക്യാമറയ്ക്ക് ഫ്രണ്ട് വരത്തില്ല കേട്ടോ, ഭയങ്കര ഷെയ്യ നണക്കാരന്. അപ്പോ ഇന്നത്തെ കാഴ്ചകള് ചെങ്ങറയിലാണ്. ഇപ്പോ ചെങ്ങക്ക് ചെങ്ങറെ കുറിച്ച് പറയുമെങ്കിൽ ഒരു പ്രത്യേകതയുണ്ടേ. ചെങ്ങറ ഏകദേശം 2007 ചെങ്ങറ ഭൂസമരം എന്ന് പറഞ്ഞൊരു സമരം ഉണ്ടായി. ആ സമയത്ത് ഇവിടെ എല്ലാവരും ഇവിടെ കാണാം, ഈ ഇതൊരു എസ്റ്റേറ്റാണ്. അപ്പം ഭൂമിയില്ലാത്ത ആൾക്കാർ ഇവിടെ വന്ന് വീട് സർക്കാർ സൗജന്യമായിട്ട് ഭൂമി കൊടുക്കുന്നൊരു ഇതുണ്ടായിരുന്നു, പദ്ധതി ഉണ്ടായിരുന്നു. അപ്പം മലപ്പുറം കോഴിക്കോട് ആശ്രമൊക്കെ ആൾക്കാർ ഇവിടെ ഇങ്ങനെ ഭൂമി അനുസരിച്ച് വരികയും അപ്പോൾ അങ്ങനെ ചെങ്ങറ ഭൂസമരമായ ഒരു വലിയൊരു സമരം ഉണ്ടായി. അന്ന് ആ സമയത്ത് വാർത്താ ചാനലൊന്നും വല്ലാടൊന്നും ഇത് ഏറ്റെടുത്തില്ലായിരുന്നു. ആ സമയത്തൊക്കെ പണ ഇത് കള്ളപ്പണമായി ബന്ധപ്പെട്ട് ആ സമയത്ത് നമ്മുടെ മുമ്മൻ ഇത് അച്യുതാനന്ദ പഠിച്ചിരുന്ന ആ സമയം 2007 അങ്ങനെ അത് ഭയങ്കര ബോംബം വിഷയമായി. അങ്ങനെ ആളും പേരും ഒക്കെ അറിഞ്ഞു ചെങ്ങറ ഭൂസമരം അങ്ങനെ അറിഞ്ഞിട്ട അങ്ങനെയാണ് ചെങ്ങറ ഭൂസമരം അറിയുന്നത്. ഇപ്പം നമുക്ക് ഇവിടെ വന്നാൽ ആ ഒരു ഒന്ന് അടുത്ത അപ്പം ആ സമയത്ത് ആ താമസം ആൾക്ക് വീടൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ചാളൊക്കെ വീടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ മണ്ടിട്ട് മണ്ടൊക്കെ അവിടെ ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് ചെങ്ങറയ്ക്ക്. പിന്നെ പത്തനംതിട്ടയിൽ നിന്ന് ഒരു ഏകദേശം ഒരു 10 കിലോമീറ്റർ ഇപ്പുറം ചെങ്ങറ ഇവിടെ ഇവിടെ മലയാളപ്പുഴ അമ്പലം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്നതാണ് ചെങ്ങറ. നമ്മൾ കാണുന്ന ബാക്കി കാണുന്ന ആ കാണുന്ന സ്ഥലം കേട്ടോ, നമ്മുടെ ബാക്കി കാണുന്ന മഞ്ഞൊക്കെ ഉണ്ടോ അതെവിടെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ കുറേ നാൾക്ക് ശേഷം കേട്ടോ ഞാൻ വീഡിയോ ചെയ്യുന്നത്, ഇപ്പോൾ വ്ളോഗ് വന്നിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. അപ്പം ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ ഒരു സ്പോട്ട് കേട്ടിട്ടുണ്ട്, നമുക്ക് ഏതൊരു സ്പോട്ട് കിട്ടിയാൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. നല്ല ചുറ്റും നല്ല മലയൊക്കെ ഉണ്ട് കേട്ടോ, മലയല്ല മഴ, ഞങ്ങളുടെ കൂടുതൽ രാവിലെ ഒന്നും കൂടുതൽ നല്ല മഴയായിരിക്കുന്നു. പക്ഷേ എന്താ ഭാഗത്തിരുന്ന് മഴ പെയ്തില്ല. അപ്പോൾ നമ്മുടെ ഞങ്ങൾ വന്നപ്പോൾ മുതൽ ഒരു മൈൽ വെള്ളക്കാരുണ്ട്, ആ മൈലിനെ ഞങ്ങൾ ഇന്ന് ചെയ്തിട്ടില്ല ലാസ്റ്റ് പോകുമ്പോൾ. അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കാണുക, അപ്പം നമുക്ക് ചുറ്റും പെട്ടെന്ന് കൂടി വരാവേ. ഓക്കെ, നിങ്ങളെ ആ കാണുന്ന ആകാശം ഉണ്ടോ, തട്ട് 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 പോലെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ആ താഴം മഞ്ഞിൻ്റെ കണികൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഈ വീടിക്ക് തന്നെ മതി മഞ്ഞ് കാണത്തില്ല കേട്ടോ, സത്യമായിട്ടും ഉള്ളവരും പറയണേ. ഞാനേ പറയാൻ വന്ന കാര്യം വേറെ ഒന്നുമില്ല കേട്ടോ, അവിടെ കുറേ ബംഗാളികൾ കുറച്ച് നിൽപ്പുണ്ടേ കാണിച്ചേ, ആ നിൽക്കുന്നുണ്ടോ. അപ്പോൾ അതൊരു ബംഗ്ലാവാണേ, അപ്പോൾ അവിടുത്തെ ഒരു വിശേഷമുണ്ട്. ആ ഒരു ബംഗ്ലാവിൻ്റെ ഒരു വീഡിയോ ഞാൻ ഒരു ദിവസം വണ്ടി വന്നപ്പോൾ അവിടെ കയറി എന്തോ ഒരു ഭാഗത്ത് എനിക്ക് അവിടെ കയറി ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് പോയി കണ്ടിട്ട് പോവാ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് വന്നതിന് ശേഷം നമുക്ക് ഇവിടുത്തെ വീട്ടിൽ കുറച്ചുകൂടെ കണ്ടിട്ട് പോകാം ഗായ്സ്. അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്ന ഗസ്റ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിൽ കേട്ടോ, നമുക്ക് ഞാൻ ആകെ ശേഷങ്ങളുടെ ബെസ്റ്റുള്ള ഇവിടെ കുളിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ഷൂട്ട് ചെയ്താണ് അവരോട് കൈ തേക്ക് ഇപ്പോൾ പോകും ആയിരത്തിന് കൂടും. അപ്പോൾ നമ്മൾ ബാക്കി കാണാൻ സ്ഥലം നമുക്ക് കണ്ടു. ഇവിടെ കരങ്ങാച്ചരാം, ഇവിടെ അകത്ത് കയറുന്നതെന്നാ നമ്മൾ പിന്നെ തൊട്ടടുത്തേക്ക് എൻ്റെ മേമ ചാടി കയറിയതാണ്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ, അപ്പം കാണാം ഗൈസ്. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ സ്ഥലം കേട്ടോ ചെങ്ങറിലുള്ള ഇത് നമ്മൾ കാണുന്ന ഫുള്ള് കൈതക്കാടൊക്കെ കേട്ടോ, കൈതകളും മറ്റേ സംഭവമൊക്കെ വയ്ക്കുന്ന സ്ഥലം കേട്ടോ. അപ്പം നമ്മളിവിടെ ഓഫീസ് തൊട്ടോ ഇവരുടെ ഇതാണ് ഇവിടെ കൈതൊക്കെ ശേഖരിക്കുന്നത്.
സ്ഥലമോട്ട്. ഇവിടെ ഫോട്ടോ ഒക്കെ ആൾക്കാർ വരും കേട്ടോ. നമ്മളിപ്പം ഇവിടെ വന്നപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വേണം തോന്നി, അങ്ങനെ അങ്ങനെ വന്നതാണ്. ചേട്ടാ ഓഫീസാണ് കേട്ടോ അവരെ. അതെന്താ അവിടെ എന്തോ അവിടെ ഇതിൻ്റെ ഗസ്റ്റ് ഹൗസ് വല്ലതാണോ? അത് ഗസ്റ്റ് ഹൗസ് വല്ലതാണോ? അല്ല ചേട്ടാ ഇത് അങ്ങോട്ടൊക്കെ കൊണ്ടുവന്ന് കഴിച്ചേക്കൊക്കെ നേരിട്ടോ. അല്ല നമ്മൾ ഇവിടെ വന്നതോ അടുത്ത ജില്ലയിൽ ലോക്കൽ ഏരിയ അല്ലേ? അപ്പോൾ ഈ തോരണത്തിന് എത്ര വെച്ച് നമ്മൾ വയ്ക്കുന്നത്? നമുക്ക് മറിഞ്ഞിരിക്കാം വ്ലോഗിനകത്ത് നമുക്ക് ഉൾപ്പെടുത്താം. ഗൈസ് അപ്പം ഇതൊരു സ്ഥലങ്ങളെ ഇവിടെ നമ്മൾ അനുവാദം കൂടാതെ ആരും അകത്ത് പ്രവേശിക്കരുത്. ഇത് ഇവിടെ ഇവിടെ സ്ഥലമാണ്, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാവേ. അപ്പം വന്ന സ്ഥിതിക്ക് അങ്ങോട്ടൊക്കെ നോക്കിയിട്ട് വരാം. സൂപ്പർ ആട്ടോ, വൈകുന്നേരം വരണം കേട്ടോ. ഈ എസ്റ്റേറ്റിൻ്റെ ഭാഗമുണ്ട് ഇവിടെ. നമ്മുടെ വണ്ടി തോണ്ടവിടെ കിടപ്പുണ്ട്, വണ്ടി തോണ്ട കിടക്കുന്നു. നമ്മുടെ വണ്ടി അവിടെ കിടപ്പുണ്ട്. അപ്പം ഇവിടെ വന്ന് ഫുള്ളൊരു കാഴ്ച കണ്ടു, പണ്ടത്തെ ഒരു വീടുണ്ട്. അപ്പം നമ്മളവിടെ പോയി. ഇവര് ഫുള്ള് കൈതക്കാടാണ് കേട്ടോ, കൈതക്കാടല്ല കൈതത്തോട്ടം അതോട്ടം. അപ്പം നമ്മൾ ഇപ്പം സമയം 4 മണിക്ക് കേട്ടോ, ഒരു പ്രത്യേക ഫീലാണ്. 4 മണിക്ക് ഇത് ഈ കൈതയൊക്കെ മറ്റേ മരുന്നും അതൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളാട്ടോ, വിൽക്കുന്നതല്ല ഇവിടെയൊക്കെ. ഇതിങ്ങനെ ഈ കാണുമല്ലോ, അയ്യോ അവിടെ പാട്ടി വിഷയമില്ല. അപ്പോൾ ഇതവിടെ സ്ഥലം, എൻ്റെ വീട് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഇങ്ങോട്ട് വന്നതാ. വാടാ ബാ ഇങ്ങോട്ട് വന്നാ, ബാ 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 ഇങ്ങോട്ട് പാടി ഒരു പട്ടിക്കുട്ടി. കായ് സപ്പ് ചെയ്ത സ്ഥലം കേട്ടോ. ഇവിടെ ഒരുപാട് മരുന്നും മറ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് സ്ഥലങ്ങളെ. ഇവിടെ മലയാളം തോന്നുന്നു. നമുക്കിങ്ങനെ ആദ്യം ഒരു എസ്റ്റേറ്റ് നമ്മൾ അങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് വീഡിയോ എടുക്കാൻ. കാണിച്ചാലേ ഇവിടെ എത്ര ഉള്ളൂ. ഇവിടെ ഫുള്ള് കൈത മറ്റു കാര്യങ്ങളും ചുരുക്കി നോക്കത്ത ദൂരം മൊത്തം അതാണ്. ഇങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് പോവാം. തിരിച്ച് നമ്മൾ അങ്ങോട്ട് പോകണേ. ഇതാണ് സ്ഥലങ്ങൾ കേട്ടോ. ഇവിടെ ഇതേക്കണം, നമുക്കിവിടെ നമുക്ക് നോക്കാം. വരും വരുമോ ഗൈസ്? ചേട്ടൻ സംഭവം കേട്ടോ, ആ ഇതിനകത്തൊരു എസ്റ്റേറ്റ് ഒന്നും പറഞ്ഞില്ല. പൊളിയല്ലേ അത്? പണ്ട് കാലത്തെ ഇവിടെ ഇങ്ങനെ സംഭവം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ ഈ തണുപ്പൊക്കെ സമയത്ത് താമസിക്കാനായിരിക്കും. ഇപ്പോൾ എസ്റ്റേറ്റ് ഇതൊരു ഇവിടെ എന്താണെന്നൊക്കെ അറിയില്ല. ഓരോ വീടിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് ചുറ്റും നടന്ന് കാണിക്കാം. ആദ്യമേ നമുക്കിവിടെ നിന്ന് ചുറ്റിക്കറിയാം. ഇവിടെ നമുക്ക് ഗാർഡനൊക്കെ ഉണ്ടേ. ഗാർഡനും ഈ കോളാമ്പി പൂവ്, ചെറിയ പാലപ്പൂവിൻ്റെ അതും പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ ഈ കൈതത്തോട്ടമില്ല, അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ഓഫീസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ പണ്ടത്തെ വീടാട്ടോ അത്, കാണാൻ സൂപ്പറല്ലേ ഇത്. ഇവിടെ ഇങ്ങനെ ചുറ്റും നടന്നോ പോകുന്നേ, പക്ഷേ കാണത്തൊക്കെ തോന്നുന്നില്ല, അകത്തൊന്നുമില്ല തോന്നുന്നു. ചുറ്റും ഇങ്ങനെ നടന്നു നോക്കാം. ഈ ഓഫീസ് തൊട്ടോ, ഇത് ഓഫീസും കാര്യങ്ങളും ഇതെല്ലാം ഉണ്ട് ഇവിടെ. നൈസ് അല്ലേ? ഒരു എനിക്കൊന്ന് പണ്ട് കാലത്തെ ഞാൻ തോന്നുന്നു കേട്ടോ. ഇവിടെ ഇത് കാണിച്ച് ഇവിടെ ഇവിടെ എഴുതുന്നുണ്ട് 1920 കേട്ടോ. ഇത് ശരി കാണുന്നില്ല, വായിച്ചു നോക്ക്. അതിലുണ്ടല്ലോ കേട്ടോ, നോക്ക് എന്താണെന്ന് നോക്കിയാൽ മതി, കാണാം. വായിച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ ഈ തേയില ഈ ബിസിനസ്സുമായി ബന്ധപ്പെടുന്ന ആൾക്കാർക്ക് വന്ന് സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നേരെ നമുക്ക് താപ്പോട്ട് പോകാം. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യാൻ വരുവാ, വെയിറ്റ് ചെയ്യാം. നമ്മൾ അങ്ങോട്ട് പോവാണേ. സൂപ്പർട്ടോ ഇവിടെ സ്റ്റേ ചെയ്യാൻ. രാത്രിയൊക്കെ ഒന്ന് സ്റ്റേ ചെയ്യുമ്പോൾ നല്ല താപ്പൊക്കെ ആകുമ്പോൾ പൊളിയായിരിക്കും. ഇവിടെ നവംബർ ഡിസംബറൊക്കെ ഭയങ്കര മഞ്ഞൊക്കെ ആയിരിക്കും. എന്നൊക്കെ ഒരു അടിപൊളി കാഴ്ചയായിരിക്കും ഇവിടെ കാണാൻ. ഒന്നര കാണിച്ചാൽ ബാക്കിലുണ്ട്. നമ്മൾ പോകുന്ന അപ്പോൾ അതുവരെ കേട്ടോ. നമ്മളെ വീട് കണ്ടപ്പോൾ വീട്ടില്ല, ഗസ്റ്റ് ഹൗസ്. ഇതിൻ്റെ കൈതൊക്കെ കിട്ടി അവർ പോവാണ്. ഇവിടെ കാണിച്ചിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഇതൊക്കെ ഇവിടെ നന്നാ മറക്കുക. ഇവരിങ്ങനെ നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പം ഇവിടെ നിന്ന് നമ്മൾ ഇത്ര സമയം നമ്മൾ കണ്ട സ്ഥലങ്ങളും പിന്നെ ഹായ് ഇവിടെ എൻ്റെ കൂടെ വന്നി തേറ്റാ അവൾ നമ്മളെ അവളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതുവരെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ ആ കാണോട് കൂടെ ഇങ്ങനെ വണ്ടി നമ്മൾ അതിലേക്ക് ഇറങ്ങി ഇങ്ങനെ വന്നേ ഇവിടെ. അപ്പം നമ്മൾ ഇത്ര സമയം വന്നിട്ട് ഇവിടെ കേട്ടോ. തിരിച്ച് നമ്മളിപ്പോൾ പോകും. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണേ. ഓ ഗൈസ് കേട്ടോ, ഇതാണ് സ്ഥലങ്ങളെ.
ഇതൊക്കെ അത് റേഷൻ കട കേട്ടോ നമ്മൾ കാണുന്നേ, അത് ജലവൈദ്യുതി പദ്ധതിയുടെ ഓഫീസ് കേട്ടോ. വണ്ടി തിരിക്ക്, ഒരു വണ്ടി തിരിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മള് തിരിച്ച് നമ്മളിപ്പോ പോവേ, വണ്ടി തിരിക്കണേ, വണ്ടി തിരിക്ക. താപ്പോട്ട് ഒറ്റ വിടില്ല വീട്ടിലോട്ട്. ഗൈസ് നോക്ക് ഗൈസ്, നമ്മുടെ ഗേറ്റ് പൂട്ടി കേട്ടോ, നമുക്ക് വേണ്ടി ഗേറ്റ് തുറന്നു കേട്ടോ, നമുക്ക് ഗേറ്റ് തുറന്ന് അകത്ത് കാര്യം ഇവിടെ കേട്ടല്ലോ കേട്ടോ. ഇതൊക്കെ ഒരു ജോലി ചെയ്യുന്ന ആൾക്കാരോട്ടോ, ഇതൊക്കെ ഒരു ജോലി ചെയ്യുന്ന ആൾക്കാർ നമ്മൾ വന്ന വഴിപ്പോ കാണുന്നത് കേട്ടോ. ഇത്രയും വരുന്നോട്ട് അവിടെ അവിടെ നമ്മൾ കയറ്റിയില്ല, കാരണം നമ്മളിവിടെ കയറ്റി. എന്തുകൊണ്ട്? നമുക്കിവിടെ കയറാനുള്ള ഇത് കൊണ്ടുണ്ട്. അപ്പൊ നമ്മള് ആളും പേര് ഇങ്ങനെ പോകാൻ വന്നു കേട്ടോ ഗൈസ്. അപ്പൊ നിങ്ങൾ ഇതുവരെ കണ്ടല്ലോ നമ്മള് അന്നത്തെ ചെറിയ കാഴ്ചകളൊക്കെ. അപ്പൊ നമ്മൾ തിരിച്ചു പോകട്ടെ ഇവിടുന്ന്. ഓ ഗൈസ്, അപ്പൊ നമ്മള് പയ്യായ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് താപ്പോട്ടെ. നമുക്ക് നേരത്തെ നമുക്ക് അതിൽ ഇങ്ങനെ ഇറങ്ങി വരായിരുന്നെ വണ്ടി കൊണ്ടൊക്കെ. പക്ഷെ അത് ശേഷം ഇവിടെ ആൾക്കാര് ഈ മുള്ളുവലി ഇട്ട് ചെറിയ കമ്പയൊക്കെ ഇട്ട് ഭയങ്കര സീനാക്കിയിട്ടുണ്ട്. നമുക്കൊന്നും നോക്കത്തില്ല. ഇതോടെ നമ്മള് പോകുന്ന സ്ഥലം കേട്ടോ. ചെറിയ രീതിയിൽ മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ രീതിയിലല്ല, സാധാരണ ഇവിടെ ഇങ്ങനെയല്ല മഞ്ഞ് വരുന്നത്. ഈ അറിയപ്പെടുന്നത് പത്തനംതിട്ടയുടെ മിനി ഊട്ടി എന്നാ ഇത് അറിയപ്പെടുന്നത് കേട്ടോ. അവിടെ ചെറിയ ബംഗ്ലാവ്, നമുക്ക് നമുക്ക് അങ്ങോട്ടൊക്കെ പോകാം എന്ന് കാണിക്കാം തോന്നിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ പോകാം. അപ്പൊ പിന്നെ ഇതാണ് സ്ഥലങ്ങള് നിങ്ങൾ കണ്ടോ, എങ്ങനെ വരുമ്പോഴുള്ള പ്രത്യേകതകളാണ് നമ്മൾ കാണുന്നത് എടാ ഗായ്സ്. അപ്പൊ നിങ്ങളെ കാണുന്നുണ്ട് മഞ്ഞ്, പക്ഷെ ഇതേ കാണുമ്പോൾ വലുതായിട്ട് മഞ്ഞ് തോന്നിക്കുന്നില്ല. പക്ഷെ നേരിട്ട് തോന്നുമ്പോൾ ഭയങ്കര മഞ്ഞ് തോന്നിക്കുന്നുണ്ടോ എല്ലടാ. നമുക്ക് ഇവിടെ നോക്കുമ്പോ അധികം മഞ്ഞ് മഞ്ഞ് ഇങ്ങനെ തോന്നിക്കുന്നേ ഇല്ല, പക്ഷെ അവിടെ കാണുമ്പോൾ നല്ല കിടക്കം മഞ്ഞ് തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ചാടിച്ചു വിട്ടു വന്നു കേട്ടോ. ഞങ്ങൾ ഇവിടെ ഫോട്ടോ എടുത്തേന്, ഇവിടെ ഫോട്ടോ എടുക്കക്കൂടാതെ സ്വന്ന അവര് ഇവിടെ ഫോട്ടോ എടുക്കാൻ പറ്റത്തില്ല, ആൾക്കാരൊക്കെ വരും അവരുടെ പണി പോകുന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളിപ്പോൾ അകത്തോട്ട് കയറി പോണേ. ഇപ്പോൾ ഉമ്മത്തോടെ കുറച്ചേരം മഞ്ഞ് കൂടിയിട്ടാ താവും പോകുന്നേ ഉള്ളൂ. അത്രയ്ക്ക് കുറച്ചേരം മഞ്ഞ് വരും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് മുകളിലോട്ട് പോകണേ. ഗൈസ് അപ്പൊ നമ്മളിങ്ങനെ താപ്പോട്ട് ഇറങ്ങി വന്നിട്ടോ, നമ്മൾ ഇവിടെ നിന്ന് മണ്ടക്കൊന്ന് ഇറങ്ങി വന്നിട്ടോ. ഇപ്പൊ ഇവിടെ കുറച്ച് മഞ്ഞുണ്ടപ്പോ നിർത്തി കേട്ടോ ഗൈസ്. അപ്പോ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഉഷാറില്ലാത്തോണ്ട് ആല് വന്നിട്ടോ. ഇപ്പൊ സമയം ഒരു 7 മണി കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ടാറ്റാ.